മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 12:15. ജാഗരൂകരായിരിക്കുവിൻ, എല്ലാവിധ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ. മനുഷ്യജീവിതം സമ്പത്തുകൊണ്ടല്ല ധന്യമാകുന്നത്. സ്നേഹമുള്ളവരെ, ജീവിതത്തിലെ ജാഗ്രതയോടുകൂടി ഇരിക്കുവാനായിട്ടാണ് ദൈവം നമ്മളോട് പറയുക. എല്ലാവിധ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്ന് ജാഗ്രതയോടുകൂടി നിൻ്റെ ജീവിതത്തിൽ ഇരിക്കുമ്പോൾ ജീവിതം ദൈവത്തിരുമുൻപിൽ ധന്യമായിട്ട് തീരും. നമ്മുടെ ചുറ്റും ഒത്തിരിയേറെ അത്യാഗ്രഹങ്ങളുണ്ട്, ഒത്തിരി താല്പര്യങ്ങളുണ്ട്, ഒത്തിരി ഇഷ്ടങ്ങളുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് നിൻ്റെ ജീവിതം ദൈവത്തിരുമുൻപിൽ ധന്യമായിട്ട് തീരുന്നത്. നമ്മെ സൃഷ്ടിച്ച് നമ്മെ പരിപാലിക്കുന്ന ആ തമ്പുരാൻ്റെ മുൻപിൽ വിശ്വസ്തതയോടുകൂടി നിൽക്കുവാനായിട്ടാണ് ഇന്നത്തെ വചനഭാഗത്തിലൂടെ ദൈവം നമ്മളോട് പറയുന്നത്. എല്ലാത്തിൽ നിന്ന് മാറി ജീവിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതെന്താണ്? സമ്പത്ത്, പണം. മനുഷ്യജീവിതം ഒരിക്കലും സമ്പത്ത് കൊണ്ട് ധന്യമാവുകയില്ല എന്ന് ഈശോ വ്യക്തമായിട്ട് വചനത്തിലൂടെ നമ്മളോട് പറയും. സമ്പത്ത് നേടാനായിട്ടുള്ള താല്പര്യം ഒത്തിരിയാണ്. സമ്പത്ത് നേടിയെടുക്കുവാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് സൂരജ് എന്ന് പറയുന്ന പേര്. എന്താണ് കാര്യം? സമ്പത്തിന് വേണ്ടി അല്ലെങ്കിൽ പണം നേടിയെടുക്കാൻ വേണ്ടി സ്വന്തം ഭാര്യയെ പോലും കൊല്ലുവാനായിട്ട് ഒരു മടിയും തോന്നാത്ത ഒരു വ്യക്തി. സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ള ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അറിയാതെ നമ്മിലേക്ക് കടന്നു വരുന്ന ഒരു തെറ്റായ കാര്യമാണ് സമ്പത്ത് നേടിയെടുക്കുവാനായിട്ടുള്ള ഒരു താല്പര്യം. ഈ സമ്പത്ത് നേടിയെടുക്കുവാനുള്ള ഈ ഒരു താല്പര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലുള്ള കുഴപ്പമെന്ന് പറയുന്നത് അത് വീണ്ടും വീണ്ടും കൂടി വരത്തുള്ളൂ. അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഒരിക്കലും സമ്പാദിച്ചാൽ വീണ്ടും അടുത്ത തവണ ഇതിൽ കൂടുതൽ സമ്പാദിക്കണം, പണം വേണം, പണം കുന്നുകൂട്ടുവാനായിട്ടുള്ള നെട്ടോട്ടം ഓടാം. അവിടെയാണ് മനുഷ്യനെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ട് ഒരിക്കലും ധന്യമാവുകയില്ല. നിൻ്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയാണ്? അത് നിൻ്റെ ജീവിത വിജയത്തിനും അതോടൊപ്പം അപരനെ സഹായിക്കുവാൻ വേണ്ടി കൂടിയാണ്. അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ ആവശ്യങ്ങളിൽ അവനോടൊപ്പമായിരുന്ന് അവനെ സഹായിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുമ്പോൾ ആ സമ്പത്ത് കൊണ്ട് പ്രയോജനമുണ്ടാവും എന്ന്, ആ സമ്പത്ത് നിൻ്റെ ജീവിതത്തിൽ നന്മയ്ക്ക് കാരണമായിട്ട് തീരുമെന്ന് വ്യക്തമായിട്ട് ഈശോ നമ്മളോട് പറയുകയും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാനൊന്ന് ചിന്തിക്കണം, അത്യാഗ്രഹങ്ങൾ എനിക്കുണ്ടോ? ഈ ലോകസുഖങ്ങളോട് താല്പര്യമുണ്ടോ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ സമ്പത്തിനോടുള്ള ഇഷ്ടം എന്നിൽ ഏറെയുണ്ടോ? ഏറെയുണ്ടെങ്കിൽ അവ മാറ്റിയെടുക്കുവാനായിട്ട്, ദൈവത്തെ മറന്നുപോലും പലപ്പോഴും സമ്പത്തിൻ്റെ പിന്നാലെ ഓടിപ്പോയ നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. മനുഷ്യരാണ്, ബലഹീനരാണ്, നമ്മുടെ ജീവിതത്തിൽ അറിയാതെ ഉണ്ടായിപ്പോകുന്ന പോരായ്മകളായിരുന്നു. എന്നാൽ അത് തെറ്റാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അവ മാറ്റിവെക്കുവാനായിട്ട്, അവ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈശോയോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു പോരായ്മയുണ്ടെങ്കിൽ, ഈ ഒരു കുറവുണ്ടെങ്കിൽ അവ നീ പരിഹരിച്ചുകൊണ്ട് നിന്നെ സ്നേഹിക്കുവാനായിട്ട്, നിന്നേക്കാൾ ഉപരിയായിട്ട് ഈ ലോകത്തിൽ ഒന്നും കാണാതിരിക്കുവാനായിട്ട് നീ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമ്മതമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.